രാജ്യത്ത് കോവിഡ് മരണം 300,000 കടന്നു. 2.5 ലക്ഷത്തിൽ നിന്ന് 300,000 ഉയർന്നത് വെറും 12 ദിവസം കൊണ്ടാണ്. അമേരിക്ക, ബ്രസീൽ എന്നീ രാജ്യങ്ങളിലാണ് ഇതിനു മുൻപ് മരണസംഖ്യ 300,000 കടന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് രാജ്യത്ത് കഴിഞ്ഞ ഒരാഴ്ച എങ്ങനെയായിരുന്നു ഈ മരണ നിരക്ക് ഉയർന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രതിദിന മരണക്കണക്കുകൾ ഉയർന്നു വരുന്നതിന്റെ ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഒപ്പം സംസ്ഥാനത്തെ കണക്കുകളിലേക്ക് നമ്മൾ അതിനുശേഷം വരും. ആദ്യം ഇന്ത്യയിലെ മരണനിരക്ക് ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ എങ്ങനെയായിരുന്നു ഓരോ ദിവസവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോ ദിവസവും 4,000 അല്ലെങ്കിൽ 4,000 ഉണ്ടായിരുന്നു മരണനിരക്ക് എന്നുള്ളത്. ഒരു ദിവസം മാത്രമാണ്, നമ്മൾ ഈ ഒരു പട്ടിക നോക്കിയാൽ അറിയാം, ഒരു ദിവസം മാത്രമാണ് 4,000 താഴേക്ക് ഈ മരണനിരക്ക് പോയത്. മെയ് 17 4,106 4,329 പോകുന്നു, 4,529 പോകുന്നു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇന്നത്തെ ദിവസം അത് 4,454 എന്ന കണക്കിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ഒരാഴ്ചത്തെ കണക്ക് തന്നെ നമ്മൾ കൂട്ടി നോക്കിയാൽ അറിയാം എത്രത്തോളം അത് വരുമെന്നുള്ളത്. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനങ്ങൾ ഇതുവരെ, അവിടെ എത്ര പേർ മരിച്ചു കോവിഡ് മൂലം എന്നുള്ളത് നമുക്ക് നോക്കാം. മഹാരാഷ്ട്രയിൽ അതിവ്യാപനമായിരുന്നു, നമുക്കറിയാം മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ മരണനിരക്കും സ്വാഭാവികമായും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 88,620 പേരാണ് മഹാരാഷ്ട്രയിൽ മാത്രം കോവിഡ് മൂലം മരിച്ചത്. തൊട്ടടുത്ത് നിൽക്കുന്നത് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകമാണ്. കർണാടകത്തിൽ ഒരു ഘട്ടത്തിൽ ബംഗളൂരുവിൽ മാത്രം നിരവധി പേർ രോഗബാധിതരാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. കർണാടകത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 25,282 മരണമാണ്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഓക്സിജൻ കിട്ടാതെയുള്ള മരണമടക്കം റിപ്പോർട്ട് ചെയ്തത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അത് ഓർമ്മിക്കുന്നുണ്ടാവും. ഡൽഹിയിൽ 23,202 പേരാണ് കോവിഡ് മൂലം മരിച്ചത്. തമിഴ്നാട്ടിൽ മരണനിരക്ക് 20,468. ഉത്തർപ്രദേശിൽ 19,209. രാജ്യത്തെ ആകെ സാഹചര്യം ഇങ്ങനെയൊരു ആശങ്കയുടെ പാതയിലൂടെ പോവുകയാണ്. മരണനിരക്ക് സംബന്ധിച്ച് കേരളത്തിലെ മരണനിരക്ക് കൂടി നമുക്ക് ഇതിനോടൊപ്പം തന്നെ പറഞ്ഞു പോകാം. കേരളത്തിൽ 100 താഴെയായി ഈ മരണനിരക്ക്. കുറേ നാളുകളായി നിന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് 100 കടന്ന് ഇത് പോകില്ല എന്നാണ്. പക്ഷേ 100 കടന്ന് ഈ മരണനിരക്ക് പോകുന്നതാണ് മെയ് 19 മുതൽ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ 11 ദിവസത്തിനിടെ മാത്രം കോവിഡ് ബാധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മരിച്ചത് 1,304 പേരാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലെ ഈ ഒരു മരണക്കണക്ക് നമ്മൾ നോക്കുമ്പോൾ അത് ഡിജിറ്റൽ വളരെ കുറവാണ്. പക്ഷേ വരുന്ന മൂന്നാഴ്ചക്കാലം നമുക്ക് വളരെ നിർണായകമാണെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. മെയ് 23, അതായത് ഇന്നലെ 188 എന്നുള്ളതാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും ഉയർന്ന മരണസംഖ്യ. അത് കൂടുതൽ ഉയരാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ജാഗ്രതയും നിയന്ത്രണങ്ങളോടുള്ള സഹകരണവും നമ്മൾ പുലർത്തേണ്ടിയിരിക്കുന്നു. പ്രതിദിന രോഗികളുടെ എണ്ണം കുറയുമ്പോഴും മരണനിരക്ക്, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ രോഗബാധിതരായവരിൽ രോഗം രൂക്ഷമായ സാഹചര്യത്തിലേക്ക് പോയി മരണത്തിന് കീഴടങ്ങുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളത് നമ്മൾ ആശങ്കയോടെ അതിലേറെ ജാഗ്രതയോടെ കാണേണ്ട കാര്യമാണ്.